हाय फ्रेंड्स नमस्कार इन वीडियो ना चानल सब्सक्राइबर्स चोदिच्च रोसिन्टे केयरिने पट्टीट्टुल्ल कुरच्च रोस केयर संशयंगलुम अतेपोले तन्ने നമ്മുടെ ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും ഒരുപാട് പേരും പറഞ്ഞതാണ് ഫംഗിസൈഡും ഇൻസെക്ടിസൈഡും കൂടെ ഒരുമിച്ച് കൊടുക്കാതെ രണ്ടായിട്ട് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് അതേപോലെ തന്നെ പലരും ചോദിച്ചു ഇൻഡോഫിൽ തന്നെ വേണമോ അല്ലെങ്കിൽ സാഫ് തന്നെ വേണമോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് അതിനുവേണ്ടി നമ്മൾ പറയുന്നത് നല്ല ഒരു ഫംഗിസൈഡാണ് നമുക്ക് ആവശ്യം അത് മാത്രമല്ല നമ്മൾ സബ്സ്ക്രൈബറിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ റീവ ഒരു ഇൻസെക്ടിസൈഡാണ് അതൊരിക്കലും ഒരു ഫംഗിസൈഡല്ല സോ ഇൻസെക്ടിസൈഡ് കൊടുത്ത് ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വേണം ഫംഗിസൈഡ് കൊടുക്കാനായിട്ട് അങ്ങനെ അതിൻ്റെ കൂടെ ചേർക്കുമ്പോൾ തന്നെ ഒരു വെറ്റിംഗ് ഏജൻറ്റും കൂടെ അതിൻ്റെ ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും അതേപോലെ ഇന്നലെ നല്ല ട്രാവലിലായിരുന്നു ഇന്നലെ ഇത് കുറച്ച് റോസും അതേപോലെ തന്നെ കുറച്ച് മാൻഡിവില്ലയൊക്കെ എടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഫുള്ള് കറക്കുമായിരുന്നു രണ്ടോ മൂന്ന് ദിവസം കൊണ്ട് നല്ല കറക്കുമായിരുന്നു കുറച്ച് തൊണ്ടയൊക്കെ അടച്ചു എന്നിട്ട് വന്നു അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ച വേറൊരു ചോദ്യമുണ്ട് എന്താണ് ഇതേപോലെ കമൻ്റ് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ട് ട്രാവലിലായിരിക്കുന്ന സമയത്ത് നമ്മൾ കമൻറ്റ് അങ്ങനെ എന്ന് വെച്ചാൽ ഫോൺ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യാറില്ല അതേപോലെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ ഇടുന്നതിന് മാക്സിമം കാണുന്ന മെസ്സേജസിന് നമ്മൾ അന്നിനു തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും അല്ലാത്ത പക്ഷം നമ്മൾ ഇതേപോലെ വീഡിയോയിൽ തന്നെ ഇതിനുള്ള ഉത്തരങ്ങൾ നൽകാറുണ്ട് അന്നേരം അതും കൂടെ പരിഗണനയിൽ വെച്ചേക്കുക അതേപോലെ നമുക്ക് ഇനി അടുത്തതായിട്ട് തണ്ടെങ്കിൽ സമ്മർ സ്നോയിൻ്റെ കെയർ അതേപോലെ തന്നെ നമുക്ക് പ്രൂണിങ് അതായത് പൂ ഏത് മാസം പ്രൂൺ ചെയ്യാം അതായത് പൂ പൊഴിഞ്ഞ് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് പ്രൂൺ ചെയ്യാം അതിന് പ്രത്യേകിച്ച് ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല പ്രൂൺ ചെയ്യുന്നത് എപ്പോഴും ഫ്ലവർ നിലത്ത് വീഴുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യുന്നവരുണ്ട് സോ നമുക്ക് കുറച്ച് ബ്രാഞ്ചുകൾ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രൂൺ ചെയ്യുന്നത് അതും കൂടെ മനസ്സിലെപ്പോഴും വെച്ചേക്കുക അതേപോലെ തന്നെ തണ്ടിപ്പം ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞതിന് ശേഷം പൂ പൊഴിയാറാവുന്ന സമയത്ത് നമുക്ക് ധൈര്യമായിട്ട് പ്രൂൺ ചെയ്യാം അതുപോലെ തന്നെ വേറൊരു സംശയം ഉണ്ടായിരുന്നു ആൾക്ക് ഇതേപോലെ തന്നെ എല്ലുപൊടിയും വേപ്പമണ്ണാക്കും നമുക്ക് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എന്തിനാണ് മണലിടുക എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു മണൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല നമുക്ക് ചരൽ മണ്ണ് അതായത് മണ്ണ് അരിച്ച് വരുന്ന ചരൽ അതായത് ആ തരി പോലുള്ളത് അത് ഒരു രണ്ട് പിടി ഈ എല്ലുപൊടി വെമ്പണക്കൊക്കെ ചാണാപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആട്ടുകട്ടൊക്കെ നല്ല അടിപൊളി വളമാണ് അതിൻ്റെ കൂടെ ഇത് നല്ലപോലെ മിക്സ് ചെയ്യുക ചരൽ മണ്ണും കൂടെ മിക്സ് ചെയ്തതിന് ശേഷമായിട്ട് ഓരോ പിടി വീതം ഓരോ ചെടിക്കും ഒരു മാസത്തിലൊരിക്കലോ ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുത്തതിന് ശേഷം മേൽ മണ്ണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക അതായത് ആട്ടുകാട്ടം എന്ന് പറയുന്ന ഒരു പെട്ടെന്ന് വളം മണ്ണിൽ ഇൻഡ്യൂസ് ചെയ്യുന്ന ഒന്നല്ല കാലക്രമേണ പതുക്കെ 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 വളം മണ്ണിലോട്ട് വിട്ടു കൊടുക്കത്തുള്ളൂ സോ അത് പ്ലാന്റിന് കുറേ നാളത്തേക്ക് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ആട്ടുകാട്ടം ബെസ്റ്റ് ഒരു വളമാണ് നമുക്ക് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കുക എന്നിട്ട് എന്തെങ്കിലും ചെടികളിൽ നല്ലപോലെ തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുന്നതായിരിക്കും ഓക്കെ അതേപോലെ തന്നെ മഞ്ഞളിപ്പ് ഇലയിലും വരുന്ന മഞ്ഞളിപ്പ് മാറാനായിട്ട് നമുക്ക് ഇൻഡോഫിലോ സാഫോ എന്തെങ്കിലും ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഉത്തമമാണ് അതുപോലെ തന്നെ ഇന്നലെ ട്രാവൽ ചെയ്തപ്പോഴത്തേക്ക് ഒരിടത്ത് വെച്ച് കുറച്ച് നല്ല അടിപൊളി മാൻഡിവില്ലയുടെ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട് അത് ഇന്ന് സെയിലിന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരുപാടൊന്നുമില്ല ഒരു 10-350 ചെടി മാൻഡിവില്ല കിട്ടിയിട്ടുണ്ട് നാളെ സമയം പോലെ ഒരുപാട് പേര് ചോദിച്ചു അതിങ്ങനെയാണ് മാൻഡിവില്ലയ്ക്ക് വേണ്ടി തന്നെയാണ് ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് കിടന്ന് കറങ്ങിയത് മാൻഡിവില്ലയുടെ അടിപൊളി വെറൈറ്റി പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അതായത് മഞ്ഞയും റെഡും പിങ്കും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മരുന്ന് അടിച്ചതിന് ശേഷം ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫംഗിസൈഡ് കൊടുക്കാനായിട്ട് ഇൻസെക്ടിസൈഡ് അടിച്ച് ഇൻസെക്റ്റിനെ തുരത്തിയതിന് ശേഷമായിട്ട് നമ്മൾ വീണ്ടും ഫംഗിസൈഡ് കൊടുക്കുക അന്നേരം ഫംഗസിന് ഒരു അയവ് വരും അതിനുശേഷം വീണ്ടും ഇൻസെക്ടിസൈഡ് 15 ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കുക അന്നേരം പ്ലാന്റിന് മാറിയും തിരിഞ്ഞും തന്നെ മരുന്നും പോവും അതേപോലെ തന്നെ വളവും മാറിയും തിരിഞ്ഞും തന്നെ ചെല്ലും പിന്നീടൊരു സംശയം ഉണ്ടായിരുന്നു മെഗ്നീഷ്യം സൾഫേറ്റ് അതായത് എപ്സം സാൾട്ട് നമുക്ക് റോസിന് കൊടുക്കാമോ അന്നേരം നമുക്ക് നല്ല വൃത്തിയാവണം തന്നെ അറിയാം എപ്സം സാൾട്ട് ഒരു ബൂസ്റ്ററാണ്
അത് പ്ലാന്റിന് കരുത്ത് നൽകുന്നതെന്നാണ്. അന്നേരം അത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഒരു സ്പൂൺ 5 ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ ഇടുക, നല്ലപോലെ കലക്കുക. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് ഒഴിച്ചൊഴിച്ച് പോയാൽ മതി. അതായത് ഒരു സ്പൂൺ 5 ലിറ്റർ വെള്ളത്തിലെടുത്ത് നല്ലപോലെ കലക്കിയതിന് ശേഷം ഓരോ മുണ്ടിലും ഒഴിച്ചൊഴിച്ചൊഴിച്ച് പോവുക. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ സെഷനിൽ നമ്മൾ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനല് ഇതുപോലുള്ള നല്ല വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ നമുക്ക് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് രൂപത്തിൽ ഇടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു നല്ല ദിവസം നേരുന്നു. താങ്ക് യു.